അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദു. ഫയാ ഇഖ്വാനി ഫില്ലാ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം കോട്ടുവായി വന്നാൽ ആ സന്ദർഭത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയൽ സുന്നത്താണോ എന്ന വിഷയമാണ്. നമ്മുടെ കൂട്ടത്തിൽ പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ള വിഷയമാണ്. കോട്ടുവായി വന്നു കഴിഞ്ഞാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയൽ സുന്നത്താണ് എന്ന് ധരിച്ചു വെച്ച ഒരുപാട് ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നും പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ എന്താണ് സംസാരിച്ചിട്ടുള്ളത് എന്നുള്ളതുമാണ് ചെറിയ രൂപത്തിൽ നമ്മൾ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള വളരെ സുപരിചിതമായ ഹദീസാണ് അത്തസാഉബു മിനശ് ശൈത്താൻ. കോട്ടുവായി എന്നുള്ളത് പിശാചിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഫഇദാ തസാഅബ അഹദുക്കും ഫൽയക്ളിം മസ്തതാഅ, ആരെങ്കിലും കോട്ടുവായിട്ടാൽ അവൻ പരമാവധി പിടിച്ചു വെക്കട്ടെ, അഥവാ ആ കോട്ടുവായി പുറത്തേക്ക് വരാതെ പിടിച്ചു നിർത്തട്ടെ. ഫൈൻ അജസ, ഇനി അവൻ അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഫൽ യദഹു അലാ ഫീഹ്, അവൻ അവന്റെ വായിൽ കൈവച്ച് അതിനെ പൊത്തട്ടെ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാകും. കോട്ടുവായി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അത് പരമാവധി പിടിച്ചു വെക്കണം. അതുപോലെ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൈകൊണ്ട് പൊത്തി അവിടെ പിടിച്ചു വെക്കണം, കൈകൊണ്ട് പൊത്തണം. നമ്മുടെ കൈകൊണ്ട് വായു ഭാഗത്ത് കൈവച്ച് അതിനെ പൊത്തിപ്പിടിക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. പക്ഷെ ഇവിടെയൊന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രത്യേകമായി അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് ചൊല്ലിയത്, അല്ലെങ്കിൽ ഇസ്തിആദ, ഇങ്ങനെ നിങ്ങൾ ശൈത്താനോട് ഇത്തരം കോട്ടുവായി ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ പിശാചിൽ നിന്ന് ശരണം തേടണം എന്ന് പ്രത്യേകം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതായോ ചെയ്തതായോ ഹദീസുകളിൽ വന്നിട്ടില്ല എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ സംസാരിച്ചത് കാണാം. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ പറഞ്ഞതിന്റെ ആശയം ഇതാണ്: റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നൊരിക്കലും ഒരു സുന്നത്ത് എന്ന നിലക്ക് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയണം കോട്ടുവായി വന്നാൽ എന്നുള്ളത് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അതുപോലെ തന്നെ റസൂലിന്റെ കൽപ്പനയുമില്ല നിങ്ങളിങ്ങനെ കോട്ടുവായി വന്നു കഴിഞ്ഞാൽ ഇസ്തിആദ നടത്തണം, പിശാചിൽ നിന്ന് ശരണം തേടണം, രക്ഷ തേടണം എന്നുള്ള കൽപ്പനയൊന്നും ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. മറിച്ച് ഹദീസിൽ വന്നിട്ടുള്ളത് കോട്ടുവായി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അത് പിടിച്ചു വെക്കണം. അതിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിന്റെ കൈ വായിൽ വെച്ച് അത് പൊത്തിപ്പിടിക്കണം എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇബ്നു ബാസ് റഹിമഹുല്ലാ, അതുപോലെ തന്നെ അൽ-ലജ്നത്തു ദായിമ, അവരൊക്കെ ഈ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയൽ, ഈ കോട്ടുവായിടുന്ന സന്ദർഭത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയൽ സുന്നത്താണ് എന്നതിന് തെളിവില്ല എന്നാണ് അൽ-ലജ്നത്തു ദായിമയും അതുപോലെ തന്നെ ഇബ്നു ബാസ് റഹിമഹുള്ളയൊക്കെ ഫത്വ കൊടുത്തിട്ടുള്ളത്. അൽ-ലജ്നത്തു ദായിമയുടെ ഒരു ഫത്വയുടെ ഒരു ഭാഗം പറയാം. ലാ നഅലമു മാ യദുല്ലു അലാ ശർഇയ്യത്തിൽ ഇസ്തിആദത്തി ഇൻദ തസാഉബി ലാ ഫി സ്വലാത്തി വലാ ഫി ഖാരിജിഹാ. നമ്മൾക്കറിയുകയില്ല കോട്ടുവായിടുന്ന സന്ദർഭത്തിൽ ഇസ്തിആദ ശർആക്കപ്പെട്ടിട്ടുണ്ട്, അഥവാ കോട്ടുവായിടുന്ന സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞ് പിശാചിൽ നിന്ന് ശരണം തേടുക എന്നുള്ളത് മതത്തിൽ പ്രത്യേകം സുന്നത്താണ് എന്നറിയിക്കുന്ന ഒന്നും നമ്മൾക്കറിയുകയില്ല. ലാ ഫി സ്വലാത്തി വലാ ഫി ഖാരിജിഹാ, അത് നിസ്കാരത്തിലാകട്ടെ നിസ്കാരത്തിന് പുറത്താകട്ടെ അതിന് പ്രത്യേകം അങ്ങനെ ഇസ്തിആദ നടത്തണം എന്നതിന് ഒരു തെളിവ് വന്നിട്ടില്ല, നമ്മൾക്കറിയുകയില്ല എന്നാണ് അൽ-ലജ്നത്തു ദായിമയുടെ പണ്ഡിതന്മാർ ഫത്വ കൊടുത്തിട്ടുള്ളത്. ഇബ്നു ബാസ് റഹിമഹുല്ലാ പറഞ്ഞു സുന്നത്താണ് എന്നുള്ളത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ, എന്നാൽ ഒരുത്തൻ പിശാചിൽ നിന്നുള്ളതാണ് കോട്ടുവായി എന്ന നിലക്ക് ഒരുത്തൻ എന്ത് ചെയ്തു? ഇസ്തിആദ നടത്തി എന്നുള്ളത് കൊണ്ട് തെറ്റല്ല എന്നാണ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഈ രണ്ട് കാര്യവും, അഥവാ
ഇത് സുന്നത്താണ് എന്ന് കരുതി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനി റജീം എന്ന് പറയുന്നതും സുന്നത്താണെന്ന് വിശ്വസിക്കാതെ എന്നാൽ പിശാചിൽ നിന്നുള്ള ഒന്നാണ് കോട്ടുവായ് എന്ന നിലയ്ക്ക് ഇസ്തിആദ നടത്തിയാൽ എന്താണ് എന്നുള്ളതിനെ വിശദീകരിച്ച് ആ രൂപത്തിൽ കൃത്യമായി ഒരു വിശദീകരണം നടത്തിയ അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ് ഹഫിളഹുല്ലാ എന്ന് ജീവിച്ചിരിക്കുന്ന മദീനയിലെ ഒരു പ്രായം ചെന്ന വലിയൊരു മുഹദ്ദിസാണ്, പണ്ഡിതനാണ് അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ് ഹഫിളഹുല്ലാ. അദ്ദേഹം ഈ വിഷയത്തിൽ നൽകിയിട്ടുള്ള മറുപടി കൂടി വായിച്ച് അവസാനിപ്പിക്കാം. ഇവിടെ അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ് ഹഫിളഹുല്ലയുടേത് വായിക്കാനുള്ള പ്രത്യേക കാരണം ഈ വിഷയത്തിൽ ഒരു കൃത്യമായ ഒരു രൂപം അദ്ദേഹം അതിലുള്ള കൃത്യമായ ഒരു വളരെ വ്യക്തമായ ഒരു മറുപടി അദ്ദേഹത്തിന്റെ ഈ ഫത്വയിൽ നമ്മൾക്ക് കിട്ടും. ചോദ്യം: മാ ഹുവ ഹുക്മുൽ ഇസ്തിആദതി ഇൻദ തസാഉബി? കോട്ടുവായ് വരുന്ന സന്ദർഭത്തിൽ ഇസ്തിആദ നടത്തുന്നതിന്റെ വിധി എന്താണ്? അഥവാ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പോലെയുള്ള പിശാചിൽ നിന്ന് രക്ഷ തേടുന്ന വചനങ്ങൾ പറയുന്നതിന്റെ വിധി എന്താണ്? അതിന് അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ് ഹഫിളഹുല്ലാ പറഞ്ഞ മറുപടി പ്രകാരമാണ്: ലാ നഅലമു ശൈഅൻ യദുല്ലു അലാ ദാലിക. അതിന് തെളിവായിട്ട് ഒന്നും നമ്മൾക്ക് അറിയുകയില്ല, അതിനൊരു ദലീലുള്ളതായി നമ്മൾക്ക് അറിയുകയില്ല. വലാകിൻ ജാഅ ഫിൽ ഹദീസ് അന്ന തസാഉബ മിനശ് ശൈത്വാൻ. എന്നാൽ ഹദീസിൽ വന്നിട്ടുണ്ട് കോട്ടുവായ് എന്നുള്ളത് പിശാചിൽ നിന്നാണ് എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. فالإنسان إذا تعوذ بالله من الشيطان على اعتبار أن التثاؤب من الشيطان. ഒരു മനുഷ്യൻ പിശാചിൽ നിന്നുള്ളതാണ് കോട്ടുവായ് എന്ന് പരിഗണിച്ചുകൊണ്ട് പിശാചിൽ നിന്ന് ശരണം തേടിയാൽ വലം യഅ്തഖിദ് അന്ന ഫീ ദാലിക സുന്നതൻ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവൻ ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഒരു സുന്നത്താണ് എന്ന് വിശ്വസിക്കുന്നുമില്ല. ഇങ്ങനെ കോട്ടുവായി വരുന്ന സന്ദർഭത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം അങ്ങനെ ഇസ്തിആദ നടത്തൽ സുന്നത്താണ് എന്ന് വിശ്വസിക്കാതെ പിശാചിൽ നിന്നുള്ളതാണ് കോട്ടുവായ് എന്ന് മനസ്സിലാക്കി ഒരുത്തൻ ഇസ്തിആദ പിശാചിൽ നിന്ന് ശരണം തേടിയാൽ ഫലൈസ ഫീഹി ബഅസുൻ, അതിൽ അവന് പ്രശ്നമില്ല, അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. വലാകിന്ന കൗനഹു യഅ്തഖിദു അന്ന ഹാദിഹി സുന്നത്തുൻ, എന്നാൽ അവൻ ഇത് സുന്നത്താണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഔ യഖൂൽ അല്ലെങ്കിൽ ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ഇന്നൽ ഇൻസാന, ഒരു മനുഷ്യൻ തീർച്ചയായും ഒരു മനുഷ്യൻ യുശ്റഉ ലഹു ഇൻദ തസാഉബി അൻ യഖൂല കദാ വകദാ, ഒരാൾ കോട്ടുവായിടുന്ന സന്ദർഭത്തിൽ അവൻ ഇപ്രകാരമൊക്കെ പറയൽ ഇങ്ങനെയൊക്കെ പറയൽ സുന്നത്താണ്, ശറഅാക്കപ്പെട്ടതാണ് എന്ന് ഒരുത്തൻ പറഞ്ഞാൽ ഫഹാദാ ഗൈറു സഹീഹിൻ, അത് ശരിയല്ല, അത് ശരിയായ നിലപാടല്ല. അഥവാ കോട്ടുവായിടുന്ന സമയത്ത് ഇങ്ങനെ ഇന്നതൊക്കെ പറയണം, അത് പറയൽ ശറഅാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരാൾ പറഞ്ഞാൽ, അല്ലെങ്കിൽ കോട്ടുവായിടുന്ന സമയത്ത് ഇസ്തിആദ ചൊല്ലൽ സുന്നത്താണെന്ന് വിശ്വസിച്ചു പറയൽ അത് ശരിയല്ല. വലാകിന്ന كونه يتذكر بأن التثاؤب من الشيطان فيتعوذ بالله من الشيطان بسبب ذلك دون أن يعتقد أن هذه سنة لا بأس بذلك. എന്നാൽ അവൻ ഇങ്ങനെ അഥവാ പിശാചിൽ നിന്നുള്ളതാണ് കോട്ടുവായ് എന്ന് ഓർത്തുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് പിശാചിൽ നിന്ന് അക്കാരണത്താൽ പിശാചിൽ നിന്ന് രക്ഷ തേടുകയും ദൂന അൻ യഅ്തഖിദ അന്ന ഹാദിഹി സുന്നത്തുൻ, ഇത് സുന്നത്താണ് എന്ന് വിശ്വസിക്കാതെ ഒരുത്തൻ അങ്ങനെ പറഞ്ഞ ഇസ്തിആദ നടത്തിയാൽ ലാ ബഅസ ബിദാലിക, അതുകൊണ്ട് പ്രശ്നമില്ല എന്നാണ് അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ് ഹഫിളഹുല്ലാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിഷയത്തിന്റെ ചുരുക്കം, അത്തസാഉബ് മിനശ് ശൈത്താൻ, കോട്ടുവായ് പിശാചിൽ നിന്നുള്ളതാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ പരമാവധി പുറത്തേക്ക് വരാതെ തന്നെ പിടിച്ചു വെക്കണം. ഇനി പുറത്തേക്ക് വന്നാൽ കൈകൊണ്ട് പൊത്തി പിടിക്കണം എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അത് സുന്നത്താണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരിക്കലും കോട്ടുവായി എങ്ങനെ പൊത്താതെ പുറത്തേക്ക് വിടുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല.
എന്നാൽ അവിടെ അത്തരം സന്ദർഭത്തിൽ അത് പറഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ, ഇബ്നു ഉസൈമീനൊക്കെ പറഞ്ഞതുപോലെ ഇത് പഠിപ്പിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നിങ്ങൾ കോട്ടുവായിട്ടാൽ നിങ്ങൾ ഇസ്തിആദ നടത്തണം, അല്ലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയതായ ഒന്നും തെളിവില്ല. അതുകൊണ്ട് തന്നെ കോട്ടുവായിടുന്ന സന്ദർഭത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പോലെയുള്ള ഇസ്തിആദത്തിന്റെ വചനങ്ങൾ പറയൽ പ്രത്യേകം സുന്നത്തില്ല എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കണം. എന്നാൽ ഒരുത്തൻ പിശാചിൽ നിന്നുള്ളതാണ് കോട്ടുവായി എന്ന് മനസ്സിലാക്കി ഒരുത്തൻ ഇസ്തിആദ നടത്തിയാൽ അത് സുന്നത്താണ് എന്ന് അവൻ പ്രത്യേകം വിശ്വസിക്കുന്നില്ല. അങ്ങനെ പറയൽ റസൂലുള്ള പഠിപ്പിച്ചതാണ് എന്നൊന്നും വിശ്വസിക്കുന്നില്ല. എന്നാൽ പിശാചിൽ നിന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കി ഒരുത്തൻ ഇസ്തിആദ നടത്തിയാൽ പ്രത്യേകിച്ച് അവന് സുന്നത്താണ് എന്നുള്ളൊരു വിശ്വാസമൊന്നുമില്ലെങ്കിൽ അതുകൊണ്ടെന്തില്ല, അവന് പ്രശ്നമില്ല. അത് തെറ്റായ ഒരു കാര്യമാണ്, അവനൊരു ബിദ്അത്ത് ചെയ്തു എന്ന് പറയേണ്ടതില്ല എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇത് പ്രത്യേകം സുന്നത്തിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നുള്ളത് സുന്നത്തിൽ സ്ഥിരപ്പെട്ട കാര്യമല്ല എന്നുള്ളതും നമ്മൾ എന്ത് ചെയ്യണം, അഥവാ കോട്ടുവായിടുന്ന സന്ദർഭത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയൽ ഇസ്തിആദ നടത്തൽ പ്രത്യേകം സുന്നത്തുള്ളതായി ഹദീസുകളിൽ നിന്ന് അല്ലെങ്കിൽ ഹദീസുകൾ പ്രമാണങ്ങൾ അത് നമ്മളെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും സുന്നത്ത് പരമാവധി മുറുകെ പിടിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ജീവിതത്തിൽ പകർത്താനും പഠിപ്പിക്കാത്തത് ബിദ്അത്തുകൾ നമ്മുടെ വിശ്വാസത്തിലും കർമ്മങ്ങളിലും വരാതെ മുന്നോട്ട് പോകാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.